സംസ്ഥാനത്ത് ഇന്ന് തിങ്കളാഴ്ച വിവിധ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ പടിഞ്ഞാറ് ഭാഗത്ത് മഴസാധ്യതയുണ്ട്. എറണാകുളം ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ രാത്രിയിൽ മഴ ലഭിക്കും. കൂടാതെ കോഴിക്കോട് ജില്ലയിൽ കക്കയം, തുഷാരഗിരി ഭാഗങ്ങളിലും മലപ്പുറം ജില്ലയിൽ നിലമ്പൂരും പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി, ആനക്കട്ടി, കോങ്ങാട്, പെരിങ്ങൽകുത്ത് എന്നിവിടങ്ങളിലും അങ്കമാലി, ആലപ്പുഴ, കോലഞ്ചേരി, കോതമംഗലം, മൂവാറ്റുപുഴ, പിറവം എന്നിവിടങ്ങളിലും ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടുക്കി, കുമളി, കോന്നി, റാന്നി, അടൂർ, പമ്പ എന്നിവയും കോട്ടയം ജില്ലയുടെ മിക്ക ഭാഗവും മഴസാധ്യതയുള്ള പ്രദേശങ്ങളാണ്. തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ, ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട്, നെയ്യാറ്റിൻകര, വിതുര, പൊന്മുടി, കല്ലമ്പലം തുടങ്ങി മിക്ക ഭാഗങ്ങളിലും ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട്. കിഴക്കൻ പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. പാരിപ്പള്ളി, അച്ചൻകോവിൽ, കൊട്ടാരക്കര, തെന്മല എന്നിവിടങ്ങളിലും മഴ ലഭിക്കും. ദക്ഷിണേന്ത്യയിൽ ഒരു പ്രാദേശിക ന്യൂനമർദ്ദപാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകാരണമാണ് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നത്. തിരുപ്പൂർ, ഈറോഡ്, നാമക്കൽ, കരൂർ എന്നിവിടങ്ങളിൽ ഇന്ന് ഉച്ച മുതൽ അർദ്ധരാത്രി വരെ പരക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കോയമ്പത്തൂർ നഗരത്തിൽ ചെറിയ തോതിലും വടക്കൻ കോയമ്പത്തൂരിൽ നല്ല തോതിലും മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്.